ബി ജെ പി കേരളത്തിൽ രക്ഷപ്പെടില്ല. നേതൃത്വത്തിലുള്ളവർ രാഷ്ട്രീയം അറിയാത്തവരാണെന്ന് ആർ എസ് എസ് നേതാവ് ടി ആർ സോമശേഖരൻ തുറന്നടിച്ചത് കേരളത്തിലെ നേതാക്കൾക്ക് തിരിച്ചടിയായി. നേതൃത്വത്തെ മാറ്റാതെ കേരളത്തിൽ ബി ജെ പി രക്ഷപ്പെടില്ലെന്നും സോമശേഖരൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ള മുഴുവൻ നേതാക്കളും പരാജയമാണ്. രാഷ്ട്രീയമോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ അറിയാത്തവരാണ് ബി ജെ പിയെ നയിക്കുന്നത്. ബാഹ്യ ശക്തികളുടെ നിയന്ത്രണത്തിലാണ് ഈ നേതാക്കൾ. ഇവരുടെ ശൈലിയിൽ ഭൂരിഭാഗം ബി ജെ പി സംഘപ്രവർത്തകരും നിരാശയിലാണ്. കേരളം പിടിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് ദേശാഭിമാനിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ സോമശേഖരൻ ആഞ്ഞടിച്ചു. ആർ എസ് എസ് മുൻ സംസ്ഥാന ബൗദ്ധിക് പ്രമുഖും ദീർഘകാലം കേസരി വാരിക ചീഫ് എഡിറ്ററുമായിരുന്നു സോമശേഖരൻ. മതോത്തര ജീവിത ദർശനം എന്ന തൻ്റെ പുസ്തക പ്രകാശനത്തിന് കോഴിക്കോട് എത്തിയതായിരുന്നു അദ്ദേഹം. കേരളത്തിലുള്ളത് ബി ജെ പി അല്ല, കേരള ജനതാ പാർട്ടി, അതായത് കെ ജെ പി ആണ്. സംഘപ്രവർത്തകരും നേതാക്കളും അങ്ങനെയാണ് പറയാറ്. പ്രസ്ഥാനത്തിൻ്റെ മനോഭാവമോ സംസ്കാരമോ ഇല്ലാത്തവരാണ് ഇവിടെ പാർട്ടി നയിക്കുന്നത്. നേതാക്കൾ ചിന്തിക്കുന്നത് രാഷ്ട്രീയമായിട്ടല്ല. അതിനാലാണ് ശബരിമലയിൽ സ്ത്രീകളെ തടയാനും തല്ലാനും പോയത്. ബി ജെ പി ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് സുപ്രീം കോടതി വിധിക്കെതിരായ ശബരിമല സമരം. കോടതി വിധിയെ അംഗീകരിക്കുകയായിരുന്നു അന്ന് ചെയ്യേണ്ടത്. ശബരിമലയിൽ സ്ത്രീപ്രവേശനം വിലക്കുന്നത് ലിംഗവിവേചനമാണ്. രാഷ്ട്രീയ കക്ഷി ചെയ്യേണ്ടതൊന്നും സംസ്ഥാനത്ത് ബി ജെ പി ചെയ്യുന്നില്ല. അവർക്ക് പ്രധാനം വോട്ട് കച്ചവടമാണ്. തെളിവില്ലാത്തതിനാൽ അതിനെ ദാനമെന്ന് പറയാം. പ്രവർത്തകർ ഭൂരിഭാഗവും നിരാശരാണ്. ബി ജെ പി നേതാക്കളെക്കുറിച്ച് അഴിമതി ആരോപണവും കേൾക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം വോട്ടുണ്ടാക്കാൻ കഴിയില്ല. അതിനാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാനത്ത് ബി ജെ പി എന്തെങ്കിലും ചലനം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന പ്രതിച്ഛായ ബി ജെ പിക്കില്ല. ദിവസവും പത്രസമ്മേളനം നടത്തുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. ആർ എസ് എസ് പ്രവർത്തകർക്ക് അറപ്പും വെറുപ്പും ഉളവാക്കുന്നതാണ് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രവർത്തനം. പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാനാകാത്ത നേതൃത്വമാണ് സംസ്ഥാനത്തിലുള്ളത്. പ്രവർത്തകർക്ക് താല്പര്യമുള്ളവരെ സജീവമായി കൊണ്ടുവരാൻ നേതൃത്വം ശ്രദ്ധിക്കുന്നില്ല. സംഘവിരുദ്ധരും സംസ്കാരശൂന്യരുമായവരെ ബി ജെ പിയുടെ വ്യക്താവാക്കി അപമാനിക്കുകയാണ്. അരമനകളോ പള്ളികളോ സന്ദർശിച്ചാൽ പാർട്ടി ശക്തമാക്കാനോ വികസിപ്പിക്കാനോ സാധിക്കില്ലെന്നും സോമശേഖരൻ തുറന്നടിച്ചു. ഇതുതന്നെയാണ് രാജേട്ടനും കാലാകാലങ്ങളിൽ പറയുന്നത്. അറിവുള്ളവരെല്ലാം പറയുന്നത് കാര്യങ്ങളാണ്. ബി ജെ പി ദേശീയ നേതൃത്വത്തിന് തന്നെ അറിയാം കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന്. നിയമസഭയിൽ ഉള്ളതുകൂടി പൂട്ടിക്കെട്ടിയ ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എടുക്കുന്ന പണി മറ്റു വല്ല സംസ്ഥാനത്തെടുത്താൽ അതിന് പ്രയോജനം കിട്ടും. ആ തിരിച്ചറിവ് ദേശീയ നേതൃത്വത്തിനുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.